നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ പ്രതിയായ മാസപ്പടി കേസിലെ അഴിമതി തുറന്നുകാട്ടാൻ ഏതറ്റം വരെയും പോകുമെന്ന് ബി.ജെ.പി. നേതാവ് ഷോൺ ജോർജ്. എസ്.എഫ്.ഐ.ഒ കൃത്യമായ അന്വേഷണം നടത്തിക്കഴിഞ്ഞു. ഇനി ഇ.ഡിയും സി.ബി.ഐയും എത്തുമെന്നും ഷോൺ പറഞ്ഞു. മുമ്പ് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ബി.ജെ.പിക്ക് വോട്ട് കുറയുകയായിരുന്നു. എന്നാൽ നിലമ്പൂരിൽ വോട്ട് പിടിച്ചു നിർത്താൻ കഴിഞ്ഞു. നിലമ്പൂരിൽ ബി.ജെ.പി. രാഷ്ട്രീയം, വികസനം എന്നിവ പറഞ്ഞപ്പോൾ എൽ.ഡി.എഫും യു.ഡി.എഫും അവിടെ തീവ്രവാദ പ്രീണനം നടത്തുകയായിരുന്നുവെന്നും ഷോൺ പറഞ്ഞു. നരേന്ദ്രമോദി സർക്കാർ 11 വർഷം പിന്നിടുമ്പോൾ പത്തനംതിട്ട ജില്ലയിൽ നിരവധി പദ്ധതികൾ നടപ്പാക്കാൻ കഴിഞ്ഞുവെന്നും PM കിസാൻ പദ്ധതിയിലൂടെ ജില്ലയിൽ 1.46 ലക്ഷം കർഷകർ ഗുണഭോക്താക്കൾ ആവുകയും 313.5 കോടി രൂപയിലധികം നേരിട്ട് കർഷകർക്ക് ലഭിക്കുകയും ചെയ്തു. സാമൂഹിക സുരക്ഷ ഉറപ്പാക്കൽ, ആരോഗ്യം, അടിസ്ഥാന സൗകര്യ വികസനം, ടൂറിസം തുടങ്ങിയ മേഖലകളിൽ ജില്ലയിൽ നിരവധി വികസനങ്ങൾ നടപ്പാക്കിയതായും അദ്ദേഹം പറഞ്ഞു. വീണയ്ക്ക് കഷ്ടകാലം തീരുന്നില്ല എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്.